ഫുഡി ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു തോരൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തോരൻ ഉണ്ടാക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ടാണ്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, അതൊന്ന് ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. എന്നതിന് ശേഷം ഇത് അതുപോലെ ചെറുതാക്കി അരിഞ്ഞ കുമ്പളങ്ങ അതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഉപ്പ് കൊടുത്താൽ അത് വേവാൻ സമയം എടുക്കും. വെന്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഇങ്ങനെ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ മൂടി വെച്ച് വേവിക്കുമ്പോൾ അതിൽ കുമ്പളങ്ങയിലുള്ള വെള്ളമെല്ലാം ഇങ്ങനെ ഇറങ്ങി വരും. ആ വെള്ളത്തിൽ കിടന്നിട്ട് വേണം അത് വെന്ത് കിട്ടാനായിട്ട് കേട്ടോ. ഇനി അരപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, അതായത് 2 പിടി തേങ്ങ ഞാൻ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ ചെറിയ ജീരകവും, രണ്ടും 1/4 ടീസ്പൂൺ വീതം മതി കേട്ടോ. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇപ്പം ഞാനിവിടെ 1 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഒരുപാട് അരയ്ക്കേണ്ട, ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴാണ് ഞാൻ ഈ കുമ്പളങ്ങയിലേക്കുള്ള ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ ഈ തേങ്ങ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചൊരു വെള്ളം, തേങ്ങ അരച്ചതിൻ്റെ വെള്ളം ഒരിത്തിരി മാത്രം ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്ത് ആവിക്കുക, ഒന്നത് അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ ഈ തേങ്ങയും അതുപോലെ പച്ചമുളകൊക്കെ ഒന്ന് കുക്കാവുന്നത് വരെ വേവിച്ചെടുക്കുക. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി മൂടി തുറന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ഇപ്പോൾ കുമ്പളങ്ങയും പച്ചമുളകും ഒക്കെ എരിവൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിൽ അല്പം വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആകണ വരെ ഒന്ന് കൂടെ കുക്ക് ചെയ്യാം. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ ഫുഡി ടോക്ക് ആൻഡ് സപ്പോർട്ട് മീ.